ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് ബീഫ് ലിവർ പെപ്പർ ഫ്രൈ. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. 10-12 ചെറുള്ളി, 2 പച്ചമുളക്, 4-5 കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളി. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. പിന്നെ ഞാനിവിടെ 1.5 സവാള എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി, കുറച്ച് കരിവേപ്പില, 10-12 ചെറുള്ളി, 4 പച്ചമുളക്. വെളിച്ചെണ്ണ ചൂടായതിലേക്ക് കുറച്ച് പെരിഞ്ജീരകം, ജീരകം. ഇതിലേക്ക് നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. കരിവേപ്പില ചേർക്കാം. ചെറുള്ളി, സവാള, ആവശ്യത്തിന് ഉപ്പ്. സവാള നന്നായിട്ട് സോട്ടായതിനു ശേഷം തക്കാളിയും പച്ചമുളകും ചേർക്കാം. ഇതിലേക്ക് ബീഫ് ലിവർ ആഡ് ചെയ്യാം. ഞാനിത് നല്ലപോലെ വിനാഗിരിയൊക്കെ ആഡ് ചെയ്ത് കഴുകി വെച്ചിരിക്കുന്നതാണ്. ഇതിലേക്ക് 1 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് ജീരകപ്പൊടി, 1.5 സ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞൾ, 1 ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം 1 സ്പൂൺ വിനാഗിരി. ലിവർ വേകാൻ ആവശ്യത്തിനായി വെള്ളം ചേർക്കാം. വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പോഴത്തേക്കും കുറച്ച് പെപ്പർ കൂടെ ചേർക്കാം. കുറച്ച് ഗരം മസാലയും കുറച്ച് പെരിഞ്ജീരക പൊടിയും കൂടെ ചേർക്കാം. ആവശ്യത്തിന് കരിവേപ്പില, കുറച്ച് വെളിച്ചെണ്ണ. അങ്ങനെ ബീഫ് ലിവർ പെപ്പർ ഡ്രൈ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പത്തിനും ഇടിയപ്പത്തിനും പൊറോട്ടയ്ക്കൊക്കെ നല്ലൊരു ബെസ്റ്റ് കോമ്പിനേഷനാണ്. കുറച്ച് മല്ലിയില ആഡ് ചെയ്ത് ഗാർണിഷ് ചെയ്യാം. കണ്ടില്ലേ, ബീഫ് ലിവറിലേക്ക് നല്ലപോലെ മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുക. അടുത്ത വ്ലോഗിൽ കാണും വരെ ബൈ.